ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുടുംബവിളക്കിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരസ്വതമ്മ സിദ്ധുവിൻ്റെ വീട്ടിലെത്തുകയാണ്. സിദ്ധുവിൻ്റെ കാറൊന്നും അവിടെ കാണുന്നില്ല. എന്നാൽ കഥകിലൊക്കെ മുട്ടി നോക്കുന്നുണ്ട്. ഒരു റെസ്പോണ്ടും ഇല്ല. ഇവൻ ഇതുവരെ എണീറ്റില്ലേ? ഇനി എണീറ്റ് വരുമ്പോൾ എന്നെ കണ്ടാൽ അതാവും പ്രശ്നം. പോയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതമ്മ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ശ്രീനിലത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ മുത്തശ്ശനും അതുപോലെ തന്നെ സുമിത്രയും നിൽക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ സരസ്വതിയമ്മയോട്, എടി നീ എന്തിനാടിയാ വീട്ടിൽ പോയത്? നിന്റെ മോൻ നിന്നെ ആട്ടിയിറക്കി വിട്ടു എന്ന് പറഞ്ഞ് ഇവിടെ ഭയങ്കര ബഹളമായിരുന്നല്ലോ. അവന്റെ കാറ് മുറ്റത്ത് കണ്ടില്ല, അവൻ വീട്ടിലില്ല, അതുകൊണ്ടാ കാറ് കാണാത്തത്. അവൻ എവിടെ പോവാനാ? അവിടെ തന്നെ ഉണ്ടാവും. പാതിരാത്രി തോന്നുന്ന നേരത്തല്ലേ അവൻ വരുന്നത്. കാർ അവൻ വിറ്റ് കാശ് വാങ്ങിയിട്ടുണ്ടാവും. വിറ്റ കാർ എങ്ങനെയാടി മുറ്റത്ത് കാണുന്നത്? രാവിലെ തന്നെ അവൾ മോന്റെ കാർ അന്വേഷിക്കാൻ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുത്തശ്ശൻ അകത്തേക്ക് പോവുകയാണ്. എന്നാൽ ഒന്നും മിണ്ടാതെ സരസ്വതമ്മയോ അകത്തേക്ക് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സുമിത്രയ്ക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് തോന്നുകയാണ്. സുമിത്രയെ അങ്ങോട്ട് നോക്കി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായിരിക്കും വരാത്തതെന്ന്. അതോ അവിടെയുണ്ടോ? അപ്പോഴാണ് സുമിത്രയുടെ അടുത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വരുന്നത്. പോലീസ് ജീപ്പ് കാണുന്ന സുമിത്ര ആകെ ഭയപ്പെടുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ എന്താ അതിരാവിലെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് കേൾക്കുന്ന പോലീസ് പറയുന്നത്, ശിവദാസൻ സാറിനെ ഒന്ന് നേരിട്ട് കാണണം, ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അദ്ദേഹം ഇവിടെയില്ലേ? അച്ഛനകത്തുണ്ട്, വരൂ സാർ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് സുമിത്ര. അങ്ങനെ ശ്രീനിലയത്തിലുള്ളവരെല്ലാം അവിടെ കൂടിയിരിപ്പുണ്ട്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, സിദ്ധാർത്ഥിന്റെ കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഇത് കേട്ട സരസ്വതമ്മ പറയുന്നുണ്ട്, അവൻ ഇന്നലെ വീട്ടിൽ വന്നിട്ടില്ല സാറേ, കാറും ഇല്ല, ആളും ഇല്ല. അവനെ വിളിച്ചപ്പോഴാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫും ആണ് സാറേ. എന്നാൽ രോഹിത് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ഒരു 11 മണിക്ക് ശേഷം 20ഓളം മിസ് കോൾ സിദ്ധാർത്ഥിന്റെ വന്നിട്ടുണ്ട് സുമിത്രയുടെ ഫോണിലേക്ക്. ഇന്ന് രാവിലെ ഞാൻ കണ്ടത്, ഫോൺ സൈലന്റ് ആയിപ്പോയി. എന്നിട്ട് പോലീസുകാരൻ പറയുന്നുണ്ട്, സിദ്ധാർത്ഥിന് ഇന്നലെ രാത്രി ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ഇത് കേട്ടതിന് ശ്രീനിലയത്തിലുള്ളവരെല്ലാം നെട്ടിത്തരിക്കുകയാണ്. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലുണ്ട്. ഇന്നലെ ഞാൻ അവിടെ ചെന്നപ്പോൾ ആരാന്നറിയാതെ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. ഞാൻ എത്തിയ ശേഷമാണ് അവർ ട്രീറ്റ്മെന്റ് തുടങ്ങിയത്. എമർജൻസി ആയിട്ട് അയാൾക്കൊരു സർജറി വേണ്ടി വന്നു, അല്ലെങ്കിൽ അയാൾ അവിടെ എത്തുമ്പോൾ മരണപ്പെട്ടേനെ. ഇന്നലെ വളരെ വൈകിയത് കൊണ്ടാണ് നിങ്ങളെ അറിയിക്കാഞ്ഞത്. സിദ്ധാർത്ഥിന്റെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണ്. ബോധം വീണിട്ടില്ല. ബോധം വീണാലും അയാൾ ഇനി ഏത് അവസ്ഥയിലാവുമെന്ന് ഡോക്ടേഴ്സിന് ഉറപ്പില്ല. എന്തും സംഭവിക്കാം. ഇപ്പോൾ ഒരു അനാഥനെ പോലെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്. ഇവിടെ നിന്ന് ആരെങ്കിലും ചെന്ന് സിദ്ധാർത്ഥിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. എന്നാൽ ഇത് കേൾക്കുന്ന പ്രതീഷ് ചോദിക്കുന്നുണ്ട്, അപകടം എങ്ങനെയാണ് സംഭവിച്ചത്? സെൽഫ് ആക്സിഡന്റ് ആണ്. ഹോസ്പിറ്റലിൽ ആരെങ്കിലും അയാളുടെ സഹായത്തിന് ചെന്നേ പറ്റൂ. ഞാൻ വിവരം അറിയിച്ചെന്നേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം തീരുമാനമെടുക്കാം. അങ്ങനെ വിവരങ്ങളെല്ലാം അറിയിച്ചതിന് ശേഷം പോലീസുകാരൻ അവിടെ നിന്ന് പോവുകയാണ്. ഇതെല്ലാം കേട്ട സരസ്വതമ്മ പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് സരസ്വതമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്കും ഒന്നും പറയാനില്ലേ? ഈ കുടുംബത്തിന്റെ നെടും തൂണ ആശുപത്രിയിൽ കിടക്കുന്നത്. വാടക വീട്ടിലാണ് താമസമെങ്കിലും ശ്രീനിലയത്തെ ഒരംഗം തന്നെയല്ലേ. അച്ഛൻ, ഭാര്യ, മകൻ, മരുമക്കൾ എല്ലാവരും ഉണ്ടല്ലോ. അവന്റെ മക്കളുടെ അമ്മയും ഉണ്ട്. എന്നിട്ടാണല്ലോ എന്റെ മകൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അനാഥനെ പോലെ കിടക്കുന്നത്. സിദ്ധുവിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായി ആശുപത്രിയിലേക്ക് പോവാൻ ഈ കൂട്ടത്തിൽ ആരും ഇല്ലേ? എന്നാൽ ഇതെല്ലാം കേട്ട മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ എല്ലാവരെയും കുറിച്ച് പറഞ്ഞു, നിന്നെ കുറിച്ച് മാത്രം പറഞ്ഞില്ലല്ലോ. അവന്റെ അമ്മയായ നീ ഇല്ലേ ഇവിടെ? ആശുപത്രിയിൽ അനാഥയായി കിടക്കുന്ന മകന്റെ ഉത്തരവാദിത്തം നിനക്കും ഏറ്റെടുക്കാം. അവൻ തളർന്നു കിടന്നു പോയാൽ അവനെ പരിപാലിക്കാൻ നിനക്കും ഉത്തരവാദിത്തമുണ്ട്. എന്നിട്ട് രോഹിത് അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടോ? എനിക്ക് പോകണം എന്നൊക്കെയുണ്ട്, പക്ഷെ മെഡിക്കൽ കോളേജ് അല്ലേ. രോഗപ്രതിരോധ ശേഷി പണ്ടേ എനിക്ക് കുറവാ. എന്തെങ്കിലും അസുഖം പിടിപെട്ട് ഞാനും അവിടെ ആയി പോയില്ലേ. അവന്റെ ഭാര്യയല്ലേ നിൽക്കുന്നത്, ഇവൾക്ക് എന്താ പോയാല് എന്ന് പറഞ്ഞ് വേദിയെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന മുത്തശ്ശൻ പറയുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും പോവാം. ആര് പോകുന്നതിനും പോവാതിരിക്കുന്നതിനും ഞാൻ എതിരല്ല. അതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട വേദികയും അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അമ്മ പ്രതീഷിനോട് പറയുന്നുണ്ട്, എടാ പ്രതീഷേ, വേദിക പോകുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. നീ ആശുപത്രിയിലേക്ക് ഒന്ന് ചെല്ലുമോനെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ സുമിത്ര പ്രതീഷിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് അവിടെ പോവാനും അച്ഛന്റെ കാര്യങ്ങൾ നോക്കാനും സമയമുണ്ടോ എന്ന്. എന്നാൽ ഇത് കേൾക്കുന്ന പ്രതീക്ഷ ആണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ്. രോഹിത്തും മോളും ഒക്കെ അവിടെ നിന്ന് പോവുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ചിന്തിച്ചിരിക്കുകയാണ് സുമിത്ര. എന്നാൽ ഇതെല്ലാം ആലോചിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ചിന്തിച്ചിരിക്കുകയാണ് വേദിക. അവിടേക്ക് സുമിത്രയും എത്തുന്നുണ്ട്. വേദിക, സ്വന്തം പിഴവ് കൊണ്ടാണ് അപകടം സംഭവിച്ചെന്നല്ലേ പറഞ്ഞത്? ഏതു കാര്യത്തിലും സ്വന്തം കയ്യിൽ പിഴവുള്ള ആളാണല്ലോ സിദ്ധു. ജീവിതത്തിൽ മാത്രമല്ല അപകടം സംഭവിച്ചപ്പോഴും അത് തന്നെ അവസ്ഥ. സിദ്ധുവിനെ കാണാൻ ഞാൻ പോകുമായിരുന്നു, പക്ഷെ ഇപ്പോഴല്ല. സിദ്ധു എന്നെ ഉപേക്ഷിക്കരുത് എന്ന് ആഗ്രഹിച്ച ജീവിച്ചൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണെങ്കിൽ ഞാൻ സിദ്ധുവിനെ കാണാൻ മെഡിക്കൽ കോളേജിൽ ഓടിയെത്തിയേനെ. ഇന്നു ഞാൻ എന്തിനു പോണം? നാളുകൾ എണ്ണപ്പെട്ട ഒരു രോഗിയായിരുന്നിട്ട് പോലും ഞാൻ മരിച്ചില്ലല്ലോ എന്ന് പരിഭ്രാന്തിപ്പെട്ട് എന്നെ കൊല്ലാൻ വേണ്ടി പദ്ധതിയിട്ട ആളല്ലേ എന്റെ ഭർത്താവ്.
എന്നെ ഇനി ഒരിക്കലും വേണ്ട എന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് തല്ലി ഇറക്കി വിട്ട ആളല്ലേ എൻ്റെ ഭർത്താവ്. സിദ്ധു എന്ന് വിളിച്ച് ഞാൻ എത്ര പിന്നാലെ നടന്നു. അപ്പോഴെല്ലാം എന്നെ ആട്ടിപ്പായിച്ച മനുഷ്യനാണ് അയാൾ. അതെല്ലാം ഞാൻ സഹിച്ചു, ക്ഷമിച്ചു. പക്ഷെ എന്നെ കൊല്ലാൻ വേണ്ടി പദ്ധതിയിട്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോയി സുമിത്രേ. അങ്ങനെ ഒരാൾക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല. എനിക്ക് സിദ്ധുവിനെ കാണാൻ താല്പര്യമില്ല. ഞാൻ പോകുന്നില്ല. നീ എന്നോട് ഇങ്ങനെ ചോദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. ഇപ്പോഴും നിന്റെ ഭർത്താവല്ലേ മനുഷ്യൻ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര വേദികയുടെ അടുത്ത് നിന്ന് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം സുമിത്ര രോഹിത്തിനോട് ചെന്ന് പറഞ്ഞപ്പോൾ രോഹിത് പറയുന്നുണ്ട്, വേദിക അങ്ങനെ പറഞ്ഞത് എന്താ തെറ്റ്? വേദികക്ക് അങ്ങനെ പറയാനേ കഴിയൂ. വേദികയിൽ നിന്ന് അങ്ങനെ മറുപടിയെ പ്രതീക്ഷിക്കാവൂ. വേദികക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ദുഃഖമുണ്ട്. പക്ഷെ നമുക്ക് വേദികയെ കുറ്റപ്പെടുത്താനാവില്ല. അയാളിൽ നിന്ന് വേദിക എന്തെല്ലാം അനുഭവിച്ചു, എത്രയോ സംഭവങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. സിദ്ധുവിൽ നിന്നും അവഗണനകൾ മാത്രം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ഭാര്യയാണ് അവൾ. ഇനിയും സിദ്ധുവിന്റെ അടുത്തേക്ക് പോകാൻ തനിക്ക് അവളെ നിർബന്ധിക്കേണ്ടതാവില്ല. തന്നോട് അങ്ങനെയാണല്ലോ സിദ്ധു പ്രവർത്തിച്ചിട്ടുള്ളത്. തനിക്ക് വിഷമമുണ്ടോ? എന്നാൽ ഇതെല്ലാം കേട്ട സുമിത്ര പറയുന്നുണ്ട്, ഇങ്ങനൊരു അവസ്ഥയിൽ ഒരാൾ കിടക്കേണ്ടി വരുമ്പോൾ അയാൾ എത്ര ദുഷ്ടനും ക്രൂരനുമായാലും ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥ കഷ്ടമല്ലേ? സിദ്ധു ഒരു നല്ല മനുഷ്യനാണെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? എത്രയായാലും നിന്റെ മക്കളുടെ അച്ഛനല്ലേ. മനസ്സിന്റെ കോണിൽ എവിടെയെങ്കിലും ഒരു നീറ്റലുണ്ടാവാതിരിക്കില്ല. ജീവൻ അത് ആരുടേതായാലും വിലപ്പെട്ടതല്ലേ രോഹിത്. ഒരാൾ മരിച്ചു പോകണമെന്ന് ആരും ആഗ്രഹിക്കില്ലല്ലോ. സിദ്ധുവിനെ നോക്കാൻ ആരുമില്ലെങ്കിൽ നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. അതിനോർത്ത് താൻ വിഷമിക്കണ്ട. ഇന്നലെ സിദ്ധുവിനോട് അങ്ങനെയൊക്കെ സംസാരിച്ച് തനിക്കൊരു കുറ്റബോധമുണ്ട്, ശരിയല്ലേ? സിദ്ധുവിന് അപകടം സംഭവിച്ചതിൽ താനാണ് കാരണക്കാരി എന്നൊരു തോന്നലുണ്ടോ? താൻ വിഷമിക്കണ്ട. സിദ്ധുവിന്റെ കാര്യങ്ങൾ അറിയാൻ താൻ പോണം. ഇവിടെ ഞാനും വരാം എന്നൊക്കെ രോഹിത് സുമിത്രയോട് പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് സുമിത്രയും പോവുകയാണ്. അങ്ങനെ സുമിത്രയും രോഹിത്തും സിദ്ധാർത്ഥിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോഴാണ് അവിടെ പ്രതീക്ഷ ഇരിക്കുന്നത് അവർ കാണുന്നത്. സുമിത്ര പ്രതീക്ഷനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നോട് ഇന്നലെ ചോദിച്ചപ്പോൾ നീ എന്താ ഇന്നലെ ഒന്നും പറഞ്ഞില്ലല്ലോ? അമ്മ ഇന്നലെ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എന്ത് ചെയ്യണം, എന്ത് പറയണം എന്നൊക്കെ അറിയാതായിപ്പോയി. ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ ICUവിലാണ്. അച്ഛന്റെ ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും ബോധം വീണിട്ടില്ല. സന്ദർശന സമയം ആയതുകൊണ്ടാണ് എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയത്. ഞാൻ അച്ഛനെ വിളിച്ചു, പക്ഷേ അച്ഛൻ വിളി കേട്ടില്ല. എന്റെ അച്ഛൻ എപ്പോൾ വിളി കേൾക്കുമെന്ന് എനിക്കറിയില്ല അമ്മേ. അച്ഛൻ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് എൻ്റെ അച്ഛൻ വലിയ മനുഷ്യനാ. അച്ഛൻ എന്നെ വെറുത്താലും എനിക്ക് അച്ഛനെ വെറുക്കാനാവില്ല അങ്കിളെ. ഇതെല്ലാം കാണുന്ന രോഹിത്തും സുമിത്രയും പ്രതീഷിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ ഇങ്ങനെ കരയിലെ പ്രതീക്ഷയെ, അച്ഛന് ബോധം വീഴും, നിന്നോട് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ പ്രതീഷിനെ കൂട്ടിക്കൊണ്ട് രോഹിത്ത് അവിടെ നിന്ന് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അങ്ങനെ എല്ലാവരും പോയപ്പോൾ സുമിത്ര ഒറ്റക്കായപ്പോൾ സുമിത്ര സിദ്ധാർത്ഥിനെ കാണാൻ വേണ്ടി ICUവിൽ പോവുകയാണ്. എന്നിട്ട് സുമിത്ര പറഞ്ഞ ഓരോ കാര്യങ്ങളും സുമിത്ര അവിടെ നിന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ അവിടെയുള്ള ഡോക്ടർ രോഹിത്തിനോടും സുമിത്രയോടും പ്രതീഷിനോടും പറയുന്നുണ്ട്, സിദ്ധാർത്ഥ് ഇവിടെ വരുമ്പോൾ സിദ്ധാർത്ഥിന്റെ ഒരു ഐഡന്റിറ്റിയും കിട്ടിയിരുന്നില്ല. CI നാരായണൻ എത്തിയപ്പോഴാണ് ആളെ തിരിച്ചറിഞ്ഞത്. ഈ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ മൊബൈലും പേഴ്സും ഒക്കെ മോഷ്ടിക്കുന്നുണ്ടാവല്ലോ, അതിൽ പെട്ടതാവും, അങ്ങനെ പോയതാവും. എന്നിട്ട് പ്രതീഷ് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ അച്ഛന്റെ അവസ്ഥ എന്താണ്? എപ്പോഴാണ് അച്ഛന് ബോധം വീഴുന്നത്? ഡോക്ടർ പറയുന്നുണ്ട്, ഏതാനും മണിക്കൂറുകൾക്കകം അദ്ദേഹത്തിന് ബോധം വീഴുമെന്നാണ് എന്റെ പ്രതീക്ഷ. എന്റെ മറ്റു ചില കേസുകളിൽ ചിലർ ദിവസങ്ങളോളം ഇങ്ങനെ കിടന്നിട്ടുണ്ട്. ഒന്നും പ്രവചിക്കാൻ കഴിയില്ലല്ലോ, അങ്ങയുടെ അപകടമല്ലേ നടന്നിട്ടുള്ളത്. സിദ്ധാർത്ഥിന്റെ അവസ്ഥ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്നൊക്കെ ഡോക്ടർ തുറന്നു പറയുന്നുണ്ട്. സിദ്ധാർത്ഥ് ഇനി പഴയ ജീവിതത്തിലേക്ക് വന്നാലും മറ്റുള്ളവരുടെ ഹെൽപ്പില്ലാതെ സിദ്ധാർത്ഥിന് ജീവിക്കാൻ കഴിയില്ല. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സർജറിയാണ് കഴിഞ്ഞത്. അദ്ദേഹത്തിന് ബോധം വീണാലേ ബാക്കിയെല്ലാം പറയാൻ പറ്റൂ. അങ്ങനെ പ്രതീഷ് കോൾ ചെയ്ത് ടെൻഷൻ അടിച്ചിരിക്കുന്നത് രോഹിത്തും സുമിത്രയും കാണുകയാണ്. എന്നിട്ട് സുമിത്ര പ്രതീഷിനോട് പറയുന്നുണ്ട്, നീ ഡോക്ടർ പറഞ്ഞതെല്ലാം കേട്ടില്ലേ? ഒരാൾ ഡിസ്ചാർജ് ചെയ്യുന്നവരെ ഉത്തരവാദിത്തോടെ നിന്നേ പറ്റൂ. അച്ഛന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണോ നിനക്ക്? അനിരുദ്ധ സ്ഥലത്തില്ല, ശീതളാണെങ്കിൽ ബെഡ് റെസ്റ്റിലാണ്. മക്കളിൽ പിന്നൊരാൾ നീയാണുള്ളത്. അച്ഛന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നിന്നെ കൊണ്ടാവുമടാ. എന്നാൽ പ്രതീഷ് പറയുന്നുണ്ട്, അമ്മേ ഞാനൊരു ധർമ്മസങ്കടത്തിലാണ്. ഞാൻ നാളെ ഹൈദരാബാദിലേക്ക് പോകുന്നതാണ് പ്രശ്നം. അവിടെ നിന്ന് നല്ല പ്രഷറുണ്ടെങ്കിലേ. റെക്കോർഡിംഗ് കൂടാതെ 2-3 പ്രോഗ്രാംസും ഉണ്ട്. എല്ലാം എഗ്രിമെന്റ് ആയതാ. പ്രോഗ്രാംസ് ആണെങ്കിൽ മാറ്റിവെക്കാനും കഴിയില്ല. ഞാൻ ചോദിച്ചു, എല്ലാം ക്യാൻസൽ ചെയ്യേണ്ടി വരും. ക്യാൻസൽ ചെയ്താൽ അതിന്റെ നഷ്ടപരിഹാരം എല്ലാം ഞാൻ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ കേസാക്കാനും സാധ്യതയുണ്ട്. എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അമ്മേ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ആകെ പ്രതിസന്ധിയിലായല്ലോ. എന്നാൽ ഇത് കേട്ട് സുമിത്ര പറയുന്നുണ്ട്, അന്യനാട്ടിലെ കാര്യമല്ലേ, ഇത് കാരണം ഞങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാവരുത്. ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിന്റെ ഹൈദരാബാദ് യാത്ര നീ ക്യാൻസൽ ചെയ്യേണ്ട മോനെ. നീ വിഷമിച്ചതുകൊണ്ട് എന്ത് കാര്യം? നിന്റെ അച്ഛന്റെ കാര്യം എങ്ങനെയെങ്കിലും നടന്നോളൂ. ഇപ്പോൾ ഹോസ്പിറ്റലിലല്ലേ കിടക്കുന്നത്, അത് ആലോചിച്ച് നീ വിഷമിക്കണ്ട. തൽക്കാലം പേഷ്യന്റിനെ നോക്കാൻ ആരെങ്കിലും കിട്ടും. അവർക്ക് ചിലവിന് എന്തെങ്കിലും കൊടുത്താൽ മതി. എന്നാൽ സുമിത്ര പറയുന്നുണ്ട്, അച്ഛൻ, അമ്മ, മക്കൾ, മരുമക്കൾ ഇതെല്ലാമുള്ള ഒരാൾ അനാഥനായിട്ടാണ് ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്.
ആ മനുഷ്യൻ ഈ അവസ്ഥയിലായപ്പോൾ കൂട്ടിരിക്കാൻ വാടകയ്ക്ക് ആളെ അന്വേഷിക്കേണ്ട അവസ്ഥയായല്ലോ മോനെ. എന്നാൽ ഇതെല്ലാം കേട്ട് വിഷമിച്ചിരിക്കുന്ന പ്രതീഷിനോട് സുമിത്ര പറയുന്നുണ്ട്, നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതെല്ലാം, ആർക്കും എപ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. നിന്റെ അച്ഛന്റെ ഗതി ഇങ്ങനെ ആയെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ അവിടേക്ക് ഒരു നഴ്സ് വന്നുകൊണ്ട് ഇഞ്ചക്ഷൻ വാങ്ങിക്കൊണ്ടുവരാൻ പറയുകയാണ്. അപ്പോൾ പ്രതീഷും രോഹിത്തും അവിടേക്ക് പോകുന്നുണ്ട്. എന്നാൽ തനിച്ചിരിക്കുന്ന സുമിത്ര സിദ്ധാർത്ഥിനെ കാണാൻ വേണ്ടി ICUവിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ സിദ്ധാർത്ഥിന്റെ അടുത്തെത്തിയ സുമിത്ര, ഞാൻ സുമിത്രയാണ് എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥ് കണ്ണൊക്കെ അനക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് കുടുംബവിളക്കിലെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ നാളെ എന്താണ് സംഭവിക്കുക എന്നറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണേ.